പക്ഷിപ്പനി സ്ഥിരീകരിച്ച കുട്ടനാട്ടിൽ താറാവുകളെ കൊന്ന് സംസ്കരിക്കുന്ന നടപടികൾ പുരോഗമിച്ചു വരികയാണ്. തകഴി ഗ്രാമപഞ്ചായത്തിലെ 10-ാം വാർഡിൽ കണ്ടെയ്ൻമെൻറ് സോൺ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ വാർത്തയെക്കുറിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങളും പൊതുജനങ്ങൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുമാണ് വീഡിയോയിൽ പറയുന്നത്. വീഡിയോ മുഴുവനായിട്ടും കാണുക. ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. തകഴി ഗ്രാമപഞ്ചായത്തിലെ 10-ാം വാർഡിലാണ് ആദ്യം രോഗം സ്ഥിരീകരിച്ചത്. H5N1 വിഭാഗത്തിൽപ്പെട്ട വൈറസുകളാണ് രോഗം പരത്തുന്നത് എന്നുള്ളതാണ് കണ്ടെത്തൽ. നിലവിൽ 10 പഞ്ചായത്തിലും ഹരിപ്പാട് മുനിസിപ്പാലിറ്റിയും സമാനമായ സ്ഥിതി ഉണ്ട് എങ്കിലും സാമ്പിളുകളുടെ പരിശോധനാ ഫലം ലഭിക്കാത്തതിനാൽ രോഗം സ്ഥിരീകരിച്ചിട്ടില്ല. തകഴി ഗ്രാമപഞ്ചായത്തിലെ 10-ാം വാർഡാണ് ഇപ്പോൾ കണ്ടെയ്ൻമെൻറ് സോണായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇവിടെ ആളുകൾക്ക് പോലും പുറത്തിറങ്ങുന്നതിനും പ്രവേശിക്കുന്നതിനും നിയന്ത്രണം ഉണ്ട്. രോഗം പടരുന്നത് വായുവിലൂടെയാണ്. മറ്റു ഇടങ്ങളിലേക്ക് താറാവുകളെ കൊണ്ടുപോകുന്നതിനും കാട, കോഴി, താറാവ് എന്നിവയുടെ വിൽപ്പനക്കും നിയന്ത്രണങ്ങളുണ്ട്. മൃഗസംരക്ഷണ വകുപ്പും ആരോഗ്യവകുപ്പും കൃത്യമായ മുൻകരുതലോടുകൂടി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. നിലവിൽ 25,000-ഓളം താറാവുകളെ കൊന്ന് സംസ്കരിക്കുകയും അത്രത്തോളം താറാവുകൾ മരണപ്പെടുകയും ചെയ്തിട്ടുണ്ട്. 1,50,000-ഓളം താറാവുകളെയാണ് ഇങ്ങനെ കൊല്ലുകയോ ചാവുകയോ ചെയ്തിട്ടുള്ളത്. 2 മാസം പ്രായമുള്ള താറാവുകൾക്ക് 200 രൂപയും അതിൽ താഴെയുള്ള താറാവുകൾക്ക് 100 രൂപയും നഷ്ടപരിഹാരം നൽകുമെന്ന് ഇപ്പോൾ സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. എങ്കിലും ക്രിസ്മസ് വിപണി പ്രതീക്ഷിച്ച് താറാവുകളെ ഇറക്കിയ കർഷകർക്ക് ഇത് വലിയ തിരിച്ചടി തന്നെയാണ്. കുട്ടനാട്ടിൽ ഇപ്പോൾ പുഞ്ചകൃഷി നടക്കുന്ന സമയമാണ്. ഇതിനു മുമ്പ് താറാവുകളെ ഇടയ്ക്ക് കീടങ്ങളെ കൊത്തിയെടുപ്പിക്കുന്ന പതിവുണ്ട്. ഈ സാഹചര്യത്തിൽ പല പാടങ്ങളിലും താറാവ് കൂട്ടങ്ങൾ നിലനിൽക്കുകയാണ്. മൃഗസംരക്ഷണ വകുപ്പ് പറഞ്ഞിട്ടുള്ളത് നിലവിൽ താറാവുകൾ ഉള്ള സ്ഥലത്ത് തന്നെ അവിടെ സ്ഥിതി ചെയ്യണം എന്നാണ്. മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് മാറ്റാൻ പാടില്ല എന്നാണ്. ആ സാഹചര്യത്തിൽ ഇപ്പോൾ പുഞ്ചകൃഷി വിതയ്ക്കാൻ കഴിയാത്ത സ്ഥിതിയാണ് നിലവിൽ ഉള്ളത്. പ്രദേശങ്ങളിൽ കർശന ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പൊതുജനങ്ങൾ പാലിക്കേണ്ട ചില മുൻകരുതലുകളാണ് പറയുന്നത്. അതിതീവ്ര പകർച്ചവ്യാധിയായി പക്ഷികളെ സാധാരണഗതിയിൽ ബാധിക്കുന്ന വൈറൽ രോഗം വളരെ അപൂർവമായി ചില പ്രത്യേക അനുകൂല സാഹചര്യങ്ങളിൽ മനുഷ്യരിലേക്ക് പടരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇനി പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ചത്തതോ രോഗബാധിതയോ ആയ പക്ഷികളുമായോ ദേശാടന പക്ഷികളുമായോ പക്ഷികളുടെ വിസർജ്യമോ നേരിട്ട് കൈകാര്യം ചെയ്യുന്ന സാഹചര്യം ഒഴിവാക്കുക. പക്ഷികളുടെ മുട്ട പകുതി വേവിച്ച് കഴിക്കരുത്. ഉദാഹരണത്തിന് ബുൾസൈ പോലെ ആക്കി കഴിക്കാതെ ഇരിക്കുക. പകുതി വേവിച്ച മാംസം കഴിക്കരുത്. പിങ്ക് നിറം ഉണ്ടാകുന്ന രീതിയിൽ വേവിച്ച് കഴിക്കരുത്. രോഗബാധയേറ്റ പ്രദേശത്തു നിന്നും 1 കിലോമീറ്റർ ചുറ്റളവിൽ പക്ഷികളെ വാങ്ങുകയോ വിൽക്കുകയോ അരുത്. അനാവശ്യമായി മൂക്കിലും കണ്ണിലും വായിലും സ്പർശിക്കുന്നത് ഒഴിവാക്കുക. അഭ്യൂഹങ്ങൾ പരത്താതെ ഇരിക്കുക. ഇതോടൊപ്പം ചേർത്ത് പറയാനുള്ള കാര്യം, കുട്ടനാട്ടിലും സമീപ പ്രദേശങ്ങളിലും മാത്രമാണ് ഇപ്പോൾ പക്ഷിപ്പനി സ്ഥിരീകരിച്ചിട്ടുള്ളത്. മറ്റ് ജില്ലകളിലൊന്നും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളില്ല. അവിടെയുള്ള കോഴി, കാട, താറാവ് കച്ചവടക്കാരുടെ അന്നം കൂടി മുട്ടിക്കുന്ന രൂപത്തിലുള്ള അഭ്യൂഹങ്ങൾ പരത്തരുത് എന്നുള്ളത് ദയവായി അപേക്ഷിക്കുന്നു. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.